ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു റെസിപ്പീസ് വേൾഡ്. നമ്മളിന്ന് ഫലാഫൽ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കാബൂളി കടല അഥവാ വെള്ളക്കടല നമ്മളൊരു 12 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇത് ഞാൻ 2 കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ഞാൻ ആഡ് ചെയ്യാണ്. ഇത് ഓപ്ഷണലാണ്, എരിവ് ആവശ്യമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. അറബികളൊന്നും ഇത് യൂസ് ചെയ്യാറില്ല. ഇനി ഇതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളിയും കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു പകുതി സവാളയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കുറച്ച് കടല ഇട്ടതിന് ശേഷം മിക്സിയിൽ ഇട്ടതിന് ശേഷം അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് അരഞ്ഞാൽ മതി. അപ്പോൾ അരച്ചു വരാം. ഇതൊന്ന് ഒരു 2-3 തവണ ക്രഷ് ചെയ്തെടുത്താണ്. ബാക്കിയും കൂടെ അതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം യൂസ് ചെയ്യാതാണ് ഇത് ക്രഷ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നുള്ളി ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി 2 ടീസ്പൂൺ വെള്ള എള്ളാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് 1 മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ ഓയിൽ തേച്ചെടുത്തതിന് ശേഷം നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കണം. ഇതുപോലെ ഷേപ്പ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് ഫ്ലെയിം കൂട്ടാൻ പാടില്ല, അപ്പോൾ ഉള്ളു വേവാതെ പുറമെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പായിട്ട് തന്നെ കിട്ടും. ഒരു പുറം ഭാഗം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസും മയോണൈസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കുംബർ എടുക്കാം. അല്ലെങ്കിൽ ഇതിന് പകരം കിയാറും എടുക്കാം. കുക്കുംബർ ആയതുകൊണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കിയാറാണ് തൊലി കളയാതെ തന്നെ നമുക്കെടുക്കാം. ഇനി ഞാൻ ഒരു പകുതി സവോള ചെറുതായി കട്ട് ചെയ്തതാണ് എടുത്തത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കസും ക്യാബേജൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഫലാഫൽ റോൾ ചെയ്തെടുക്കാം. അതിന് വേണ്ടി പൊറോട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുബൂസ്, ചപ്പാത്തി അങ്ങനെ എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പൊറോട്ട ഉണ്ടാക്കുന്നതും മയോണൈസ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇനി അതിലേക്ക് കുറച്ച് കുക്കുംബറും കുറച്ച് സവോളയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫലാഫൽ ചെറുതായിട്ട് ഒന്ന് പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചെടുക്കാം. ഇതിൽ വേണമെങ്കിൽ ചില്ലി സോസ് യൂസ് ചെയ്യാം. പച്ചമുളക് ഇട്ടതുകൊണ്ട് ഞാൻ ചില്ലി സോസ് ഇടുന്നില്ല. കുറച്ച് മയോണൈസ് ഇതിൻ്റെ മുകളിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫലാഫൽ റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.